Sally's Kitchen. നമുക്കിന്നൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട പുഴുങ്ങുന്നതിന് മുമ്പ് ശകലം ഉപ്പ് ചേർത്ത് പുഴുങ്ങിയെടുക്കുക. 4 സവാള നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില. സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പയിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പൊട്ടിയതിനു ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിളക്കുക. ചെറിയ പച്ചമുളക്, അരിഞ്ഞു വെച്ച സവാള പെട്ടെന്ന് വഴുന്നതിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. നല്ലവണ്ണം ഇളക്കി മിനിറ്റ് നമുക്ക് അതൊന്ന് അടച്ചു വയ്ക്കാം. തക്കാളി അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും ഇട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടി നമുക്ക് അടച്ചു വയ്ക്കാം. തക്കാളിയും ഉള്ളിയും നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്കും വേറൊരു ചീനച്ചട്ടിയിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് തോട് കളഞ്ഞ മുട്ട എണ്ണയിലോട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മസാലപ്പൊടി. സവാളയും തക്കാളിയും നല്ലതുപോലെ വഴണ്ടു വന്നു. മുളക് പൊടി, ചിക്കൻ മസാല, മസാല പൊടിച്ചത് ഇവ ചേർത്ത് ഇളക്കുക. മുട്ടയിട്ട് 2 മിനിറ്റ് അടച്ചു വയ്ക്കുക. മുട്ട റോസ്റ്റ് റെഡി.